അടുത്ത സന്ദർഭത്തിലും നരേന്ദ്രൻ അത് ചോദിക്കാൻ പറ്റിയില്ല എന്നാണ്. ഇത് നമ്മെ സംബന്ധിച്ചിടത്തോളം വലിയ ഒരു ഒരു സംഭവം തന്നെ. കാരണം എന്താ, നാം പലതും ആഗ്രഹിക്കുന്നതിൻ്റെയും സ്വന്തമാക്കുന്നതിൻ്റെയും തിരക്കിലാണ്. അതൊക്കെ കഴിഞ്ഞ് അല്ലെങ്കിൽ അതിൻ്റെയൊക്കെ തിരക്കിനിടയിൽ കുറച്ചു നേരം ഇങ്ങനെയും വന്നിരിക്കാം എന്നതാണ് നമ്മുടെ ഒരു തത്വചിന്ത. പക്ഷെ ആ യുവാവിൻ്റെ തിരിച്ചറിവ്, വിവേകം, അനാസക്തി, വൈരാഗ്യം എത്ര ഗംഭീരം! എനിക്ക് അങ്ങനെ പ്രാർത്ഥിക്കാൻ തോന്നണേന്ന് പ്രാർത്ഥിച്ചു തുടങ്ങാം. മനസ്സിലായില്ലേ? അങ്ങനെ ഒരു പ്രാർത്ഥന നമുക്കുണ്ടാവട്ടെ. വിവേകാനന്ദ സ്വാമികൾ ഭാരതത്തിൻ്റെ സ്വത്വം മനസ്സിലാക്കിയിട്ട് യാത്ര കഴിഞ്ഞ് തിരിച്ചു വന്നപ്പോൾ ഷിക്കാഗോവിലൊക്കെ സനാതനധർമ്മത്തിൻ്റെ സർവസമാശ്ലേഷിയായ ദർശനത്തിൻ്റെ എല്ലാവരെയും ഉൾക്കൊള്ളാൻ സമർത്ഥമായ ധർമ്മചിന്തയുടെ പ്രഖ്യാപനം നടത്തി തിരിച്ചു വന്നിട്ട് ഭാരതത്തോട് ആഹ്വാനം ചെയ്തു, അപ്പ് ഇന്ത്യ ആൻഡ് കോൺക്വർ ദി വേൾഡ് വിത്ത് യുവർ സ്പിരിച്വാലിറ്റി. ഭാരതമേ ഉണരൂ, എഴുന്നേൽക്കൂ, ലോകത്തെ മുഴുവൻ ആധ്യാത്മികത കൊണ്ട് ജയിച്ചാലും, കോൺക്വർ ദി വേൾഡ് വിത്ത് യുവർ സ്പിരിച്വാലിറ്റി. ഈ ഒരു ആഹ്വാനം ഭാരതം ശ്രവിച്ചുവോ എന്ന ചോദ്യം പ്രധാനമാണ്. പക്ഷെ നമുക്ക് അതിനേക്കാൾ പ്രധാനമായ ഒരു ചോദ്യം ചോദിക്കാനുള്ളത്, ഞാൻ ശ്രവിച്ചുവോ? എനിക്കറിയാമോ ഈ ആധ്യാത്മികതയുടെ ലോകോത്തരമായ ജീവന ദർശനത്തിൻ്റെ പാരമ്പര്യം അതെനിക്ക് ലഭിച്ചിട്ടുണ്ടോ? അതെനിക്ക് സ്വന്തമാക്കാൻ സാധിച്ചിട്ടുണ്ടോ? ഈ ചോദ്യം നമുക്ക് ചോദിക്കാം. ഒരു ചെറുമാത്രയെങ്കിലും സ്വന്തമാക്കിയിട്ടുണ്ടെങ്കിൽ മറ്റൊരു ഉത്തരവാദിത്വം നമുക്ക് വന്നു ചേരുന്നത് എന്താണ്? അത് അടുത്ത തലമുറയ്ക്ക് പങ്കുവെച്ചു കൊടുക്കുക എന്നുള്ള ഉത്തരവാദിത്വം. റിലേ ഓട്ടോ ഒക്കെ കണ്ടിട്ടില്ലേ? റിലേ ഓട്ടത്തിൽ ആ ബാറ്റനുമായിട്ട് ഓടി എത്തിക്കഴിഞ്ഞാൽ അടുത്ത ആൾക്കത് കൈമാറണം, അയാളാണ് പിന്നെ അടുത്ത ഘട്ടത്തിലേക്ക് ഓടി പുരോഗമിക്കുക. ഇതേപോലെ ഈ ആത്മീയ ദർശനം പരമ്പരാഗതമായി പങ്കുവെക്കപ്പെടേണ്ടതുണ്ട്. അതിൽ നമുക്ക് ശ്രദ്ധയുണ്ടാവട്ടെ. മനുഷ്യൻ്റെ സാധ്യതകളെ സമഗ്രമായി അന്വേഷിച്ചവരാണ് മഹർഷീശ്വരന്മാർ. മനുഷ്യൻ്റെ സാധ്യതകൾ പരിഗണിക്കുമ്പോൾ മറ്റു ജീവജാലങ്ങളിൽ നിന്നും ഏറ്റവും വലിയ സവിശേഷതയായി, വ്യത്യസ്തതയായി എണ്ണുന്നത് അവൻ്റെ ബുദ്ധിശേഷിയാണ്, വിവേകശേഷിയാണ്. ഇതിൻ്റെ സാധ്യതകളെ സമഗ്രമായി കണ്ടെത്തിയവരാണ്, അന്വേഷിച്ചവരാണ് ഋഷീശ്വരന്മാർ. പറഞ്ഞതുപോലെ ഇന്ദ്രിയ മനോ ലോകങ്ങൾക്ക് അപ്പുറത്ത് വൈവിധ്യമാർന്ന ഈ പ്രപഞ്ചത്തിൻ്റെ, നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന, അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഈ വൈവിധ്യമാർന്ന, വൈവിധ്യം എന്ന് പറഞ്ഞാൽ പല പ്രകാരത്തിൽ പരിലസിച്ച് നിൽക്കുന്ന ഈ പ്രപഞ്ചത്തിൻ്റെ രൂപഭാവങ്ങൾക്ക് അപ്പുറത്ത്, ഇവിടെ നമ്മൾ കാണുന്നത്
രൂപ പരിണാമങ്ങളും ഭാവ പരിണാമങ്ങളുമാണ്. ഇങ്ങനെ വൈവിധ്യമാർന്ന് പരിലസിച്ചു നിൽക്കുന്ന പ്രപഞ്ചത്തിൻ്റെ രൂപഭാവ പരിണിതികൾക്കൊക്കെ അപ്പുറത്ത് ഏകാഗ്ര മനസ്സോടെ സാരവത്തായി എന്തുണ്ട്, നാശരഹിതമായി എന്തുണ്ട് എന്ന് നമ്മുടെ ആചാര്യന്മാര് അന്വേഷിച്ചു. ഏകാഗ്രതയോടെ അവർ നടത്തിയ സത്യാന്വേഷണം സഫലമായി. അവര് ഈശ്വര സാക്ഷാത്കാരം നേടി. പരിപൂർണ സ്വാതന്ത്ര്യം നേടി. ആ ഒരു സന്തോഷം, ആ ഒരു നിർവൃതി അവർ വേദ ഇതിഹാസ പുരാണാദികളിലൂടെ കാലാകാലങ്ങളിൽ മാനവരാശിക്ക് ഉപകാരമാവട്ടെ എന്ന് കരുതി പങ്കുവച്ചിരിക്കുന്നു. സ്വാനുഭൂതി നേടിയ ആചാര്യന്മാർ ആ അനുഭൂതിയുടെ നിർവൃതി വേദ ഇതിഹാസ പുരാണാദികളിലൂടെ പങ്കുവച്ചിരിക്കുന്നു. ശ്രുതി സ്മൃതി പുരാണം. എന്നിട്ടോ ഇത് അനുസ്യൂതം തലമുറ തലമുറകളായി പങ്കുവെക്കുന്നതിനുള്ള സംവിധാനവും ചെയ്തിരിക്കുന്നു. അവരെ നമുക്ക് തൊഴാം. പരമഋഷിഭ്യോ നമഃ പരമഋഷിഭ്യ. ആ പരമഋഷീശ്വരന്മാർക്ക് നമസ്കാരം. വേദങ്ങളുടെ സാരം തന്നെയാണ് ഇതിഹാസങ്ങളിലൂടെ വർണ്ണിക്കപ്പെട്ടിട്ടുള്ളത്, അത് തന്നെയാണ് പുരാണങ്ങളിൽ പ്രകാശിപ്പിച്ചിരിക്കുന്നത്. പക്ഷെ എത്ര വിസ്തരിച്ചിരിക്കുന്നു! എന്താ കാരണം? ഇന്ദ്രിയങ്ങൾ എന്ന് പറഞ്ഞാൽ വളരെ സമർത്ഥങ്ങളാണ്. എന്താ ഇന്ദ്രിയങ്ങളുടെ കഴിവ്? അതുകൊണ്ട് തന്നെ അതിന് ഒട്ടേറെ വ്യാപരിക്കാൻ ശേഷിയുണ്ട്. ഈ ശേഷികളെയൊക്കെ അഭിസംബോധന ചെയ്യാൻ യോഗ്യമായ വിധത്തിലാണ് അവരെ രചന നിർവഹിച്ചിരിക്കുന്നത്. കേട്ടില്ലേ? അതുകൊണ്ട് വെറുതെ കാര്യം പറഞ്ഞു വെക്കുകയല്ല. നമ്മുടെ എല്ലാ താല്പര്യങ്ങളെയും അഡ്രസ് ചെയ്തുകൊണ്ട്, അങ്ങനെ ഒരു താല്പര്യമുണ്ടോ എന്നാൽ ഇതിരിക്കട്ടെ, ഇങ്ങനെ ഒരു താല്പര്യമുണ്ടോ എന്നാൽ ഇതിരിക്കട്ടെ, ഈ പ്രകാരത്തിലാണ് ഉദാത്തമായ തത്വചിന്ത വരെ നമ്മെ നയിക്കുന്നത്. എത്ര ഗംഭീരം! വേറൊരു വസ്തുതയുള്ളത്, മരണശേഷം നേടേണ്ടുന്ന ഒരു ലോകത്തെക്കുറിച്ചുള്ള പ്രതിപാദനമല്ല, പ്രതിപാദിക്കുന്നില്ല എന്നല്ല, അതല്ല മുഖ്യം എന്ന് ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ഇഹൈവ തയർജിത സർഗ ഏഷാം സാമ്യേ സ്ഥിതം മനഃ. ഇവിടെ വച്ചു തന്നെ അവർ തത്വസാക്ഷാത്കാരം നേടുന്നു. ആരാണോ അവരുടെ മനോബുദ്ധികളെ ഉദാത്ത ദർശനം കൊണ്ട് സമ്പന്നമാക്കിയിട്ടുള്ളത്, അവരിവിടെ വെച്ച് തന്നെ നേടുന്നു. നാളെ മറ്റന്നാൾ, നാളെ മറ്റന്നാളല്ല, അതും ശ്രദ്ധേയമാണ്. സ്വർഗലോക പ്രാപ്തികരമായ വസ്തുതകൾ വേദ ഇതിഹാസങ്ങളുടെ വിഷയമാണ്. പക്ഷെ അത് മുഖ്യ വിഷയമല്ല. നമ്മുടെ സാമാന്യമായ താല്പര്യങ്ങളെയും ആകർഷണീയതകളെയും ഒക്കെ പരിഗണിച്ചു എന്നേയുള്ളൂ. ഒരു വശത്ത് സ്വർഗപ്രാപ്തിയെക്കുറിച്ച് വാചാലമാകുമ്പോൾ, മറുവശത്ത് അതേ സ്വർഗാദികളെ ആക്ഷേപിക്കുന്നും ഉണ്ട്. ഇതിലൊരു ഭാഗം മാത്രം വായിച്ചിരിക്കരുത്.
കേട്ടില്ലേ, എന്താ നമ്മുടെ ആഗ്രഹങ്ങളുടെ ഒരു എക്സ്റ്റെൻഷൻ? കൊച്ചു കൊച്ചു താല്പര്യങ്ങൾ നമുക്കുണ്ടല്ലോ, ഇതൊക്കെ വലിച്ചു നീട്ടിയാൽ എങ്ങനെയിരിക്കും? അത് സ്വർഗമായിരിക്കും. റൈറ്റ്? ഇരിക്കാൻ നല്ല കുഷൻ സീറ്റ്, ചിന്തിക്കുമ്പോഴേക്കും ഇഷ്ടഭോജ്യങ്ങൾ മുന്നിൽ വന്ന് നിരക്കുന്നു. ഇങ്ങനെ സ്വർഗത്തെ സംബന്ധിച്ച താല്പര്യങ്ങളൊക്കെ അവതരിപ്പിച്ചിട്ടുണ്ട്. അതായത് നമ്മുടെ സകല താല്പര്യങ്ങളുടെയും ഒരു പരമകാഷ്ഠയെ സ്വർഗം എന്ന് വിശേഷിച്ച് അവതരിപ്പിച്ചിട്ടുണ്ട്. അത് സ്വർഗത്തിൽ പോണോ, ഇങ്ങനെയൊക്കെ ഏർപ്പാടുകളുണ്ട്. പക്ഷേ ഒപ്പം ഒരു ചോദ്യം കൂടി ചോദിക്കും. എന്താ ചോദ്യം? നിങ്ങൾ സ്വർഗം കൊണ്ട് തൃപ്തി അടയുമോ? ഇത് നമ്മൾ മനസ്സിരുത്തി ആലോചിക്കേണ്ടതാട്ടോ. സ്വർഗം കൊണ്ട് തൃപ്തി അടയുമോ? ഉത്തരം കിട്ടാനുള്ള വഴി എന്താണെന്നറിയാമോ? ഇന്ന് നമ്മൾ അനുഭവിക്കുന്നതിൻ്റെ എക്സ്റ്റെൻഷനാണ്, അത് തന്നെ വലിച്ചു നീട്ടുന്നതാണ് സ്വർഗാനുഭവം. മനസ്സിലാവുന്നുണ്ടോ? ഇന്ന് നമ്മൾ കിടക്കയിൽ കിടക്കണില്ലേ, അതെങ്ങനെയുള്ള കിടക്കയാ? തൃപ്തികരമാണോ? എങ്ങനെയുള്ളൊരു കിടക്ക നിങ്ങൾ ആഗ്രഹിക്കുന്നു? വളരെ മൃദുലമായ ഒരു കിടക്കയെക്കുറിച്ച് സങ്കല്പിക്കും, ആ കിടക്ക നിങ്ങൾക്ക് സ്വർഗത്തിൽ കിട്ടും. ഇന്ന് കഴിക്കുന്ന ഭക്ഷണത്തെക്കുറിച്ച് എന്താ അഭിപ്രായം? എല്ലാ അരുചിയും നീക്കി ഏറ്റവും രുചികരമായ ഒരു ഭക്ഷണത്തെക്കുറിച്ച് സങ്കല്പിക്കും, അത് സ്വർഗത്തിൽ കിട്ടും. അപ്പം ഇന്നുള്ളതിൻ്റെ കുറേ കൂടി കേമായിട്ടുള്ള ഒരു നേട്ടം, അതുകൊണ്ട് തൃപ്തി അടയോ? ഇതറിയാൻ വീണ്ടും നമ്മൾ ചോദിക്കുന്നു, ഇന്നലത്തെ ഇതിനേക്കാൾ കേമമായ ഒരു നേട്ടം ഇന്നുണ്ടായിട്ട് ഇന്നലത്തെ ഇതിനേക്കാൾ വ്യത്യസ്തമായൊരു സ്വസ്ഥത നമുക്ക് അനുഭവിക്കാൻ ശരിക്കും സാധിച്ചിട്ടുണ്ടോ? ഇല്ല. ഇതാണ് ഉത്തരം. അപ്പൊ ഒരു വശത്ത് സ്വർഗപ്രാപ്തിയെ കുറിച്ച് പറഞ്ഞിരിക്കുന്നു, മറുവശത്ത് മോക്ഷത്തെ കുറിച്ച് പറഞ്ഞിരിക്കുന്നു. എന്താ മോക്ഷത്തിന്റെ പ്രകൃതം? ഒരു പരിമിതികളുമില്ലാത്ത സമ്പൂർണ സ്വാതന്ത്ര്യം, കംപ്ലീറ്റ് ഫ്രീഡം, അബ്സല്യൂട്ട് ഫ്രീഡം, നിരപേക്ഷമായ സ്വാതന്ത്ര്യം, ഒന്നിനെയും ആശ്രയിക്കാതെ എപ്പോഴും ആനന്ദം ആനന്ദം. സ്വർഗത്തിന്റെ കുഴപ്പം എന്താണ്? അവിടെ എന്തെങ്കിലുമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടാലേ ആനന്ദമുള്ളൂ. കഴിച്ചാൽ ആനന്ദം, കുടിച്ചാൽ ആനന്ദം, കണ്ടാൽ ആനന്ദം, ഇവിടെയോ ചുമ്മാ ഇരിക്കുന്നതേ ആനന്ദം. ഇങ്ങനെയുള്ള പരമാനന്ദം, മോക്ഷം, ഇതാണ് രണ്ട് മുഖ്യ ലക്ഷ്യങ്ങളെക്കുറിച്ച് അവതരിപ്പിച്ചിട്ടുള്ള ചർച്ച. ഇതിലൊന്നാമത്തതിന് പരിമിതിയുണ്ട്, സ്വർഗം പരിമിതിയുള്ളതാണ്, നാശയുക്തമാണ്, നശിക്കും അത്. പക്ഷെ മോക്ഷം എന്നേക്കുമുള്ള സ്വാതന്ത്ര്യം ആകുന്നു. ഇപ്പൊ രണ്ട് ലക്ഷ്യങ്ങൾ പറഞ്ഞു, ഇതിൻ്റെ സാക്ഷാത്കാരത്തിനുള്ള വഴികളും പറഞ്ഞു. ഇങ്ങനെ നമുക്ക് വേദ സാരത്തെ സംഗ്രഹിക്കാം. മനസ്സിലാവുന്നുണ്ടോ? വേദത്തിൽ എന്തൊക്കെ പറഞ്ഞിട്ടുണ്ട്? സ്വർഗം എന്ന ലക്ഷ്യത്തെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്, അത് പ്രാപിക്കാൻ ഉതകുന്ന കർമ്മ അനുഷ്ഠാന വിധികളൊക്കെ വിസ്തരിച്ചിട്ടുണ്ട്. പിന്നെയോ മോക്ഷം എന്ന ലക്ഷ്യത്തെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്, ആ നിരുപാധികമായ ആനന്ദ സാക്ഷാത്കാരത്തിനുള്ള അറിവിനെ കുറിച്ചും പറഞ്ഞിട്ടുണ്ട്. ഒന്ന് ആദ്യത്തേത് കർമ്മകാണ്ഡം, രണ്ടാമത്തേത് ജ്ഞാനകാണ്ഡം. ഇത് രണ്ടും ഉഭയകോടികളാണ്, ടു എക്സ്ട്രീംസ് ആണ്. ഒന്ന് കർമ്മത്തിൻ്റെ വഴിയെ പോയിട്ടുള്ള സ്വർഗപ്രാപ്തി, അതോ ക്ഷണികമായ സുഖമേ നൽകൂ, നാശയുക്തമാണ്. മറ്റേതോ പരമാനന്ദത്തിൻ്റെ സാക്ഷാത്കാരം, ജ്ഞാനത്തിൻ്റെ വഴി. ഈ ജ്ഞാനത്തിൻ്റെയും കർമ്മത്തിൻ്റെയും സ്വർഗപ്രാപ്തിയുടെയും ഒക്കെ വഴികൾ വിസ്തരിച്ച വേദത്തിൻ്റെ പ്രമേയം എന്ത്? എന്താണ് സബ്ജക്റ്റ് മാറ്റർ? അതിനെക്കുറിച്ചുള്ള ഒരു
പ്രതിപാദനം ഇങ്ങനെയാണ്. എന്താ സബ്ജക്റ്റ് മാറ്റർ? സനാതനധർമ്മം. സനാതനധർമ്മ ചിന്തയിൽ കർമ്മവുമുണ്ട്, സ്വർഗപ്രാപ്തിയുമുണ്ട്, പക്ഷെ അത് മുഖ്യ ലക്ഷ്യമല്ല. ഇപ്പൊ വേദത്തിൻ്റെ പ്രമേയം, മുഖ്യ പ്രമേയം സനാതനധർമ്മമാകുന്നു. അതിലേക്ക് നയിക്കുന്നതിന് പല കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ട്. ആദ്യമായി ഈ രണ്ട് വസ്തുതകളും, സ്വർഗപ്രാപ്തിയുടെ വസ്തുതകളും മോക്ഷപ്രാപ്തിയുടെ വസ്തുതകളും വിസ്തരിച്ച് പ്രതിപാദിച്ചത് വേദങ്ങളിൽ, നാല് വേദങ്ങളിലായിട്ടാണ്. അറിയാമല്ലോ, ഋഗ്വേദം, യജുർവേദം, സാമവേദം, അഥർവവേദം. ഈ ചതുർവേദങ്ങളെ വാസ്തവത്തിൽ സംഗ്രഹിച്ചത് വേദവ്യാസരാകുന്നു. വേദവ്യാസർ എങ്ങനെയാണ് വേദങ്ങളെ സംഗ്രഹിച്ചത്? പല ആശ്രമങ്ങളിൽ ഏകാഗ്രചിത്തരായി സത്യാന്വേഷണം നടത്തിയിട്ടുള്ള ഋഷീശ്വരന്മാർ സാക്ഷാത്കരിച്ചത് പരമ്പരയാ പ്രതിപാദിച്ചു വരുന്നുണ്ടായിരുന്നു. വേദവ്യാസർ അത് മുഴുവൻ ശേഖരിച്ചു, സംഗ്രഹിച്ചു, എന്നിട്ട് പ്രത്യേക പ്രകാരത്തിൽ അടുക്കി. കർമാനുഷ്ഠാനത്താൽ പ്രാപ്തമാവുന്ന ലോകങ്ങളുടെ വിധിയും അനുഷ്ഠാന വിധിയും ഒക്കെ ആദ്യ ഭാഗത്ത് സംഗ്രഹിച്ചു. പിന്നെയോ, നിരങ്കുശമായ സത്യാന്വേഷണത്തിൻ്റെ വഴിയും ലക്ഷ്യവും നിർവൃതിയും രണ്ടാമത്തെ ഭാഗത്ത് സംഗ്രഹിച്ചു. ഇങ്ങനെ സനാതനധർമ്മം എന്നത് മുഖ്യപ്രമേയമായ വേദങ്ങൾക്ക് രണ്ട് കാണ്ഡങ്ങൾ. ഏതൊക്കെ കാണ്ഡങ്ങളാണ്? കർമ്മകാണ്ഡം, ജ്ഞാനകാണ്ഡം. വീണ്ടും ഒരു തരംതിരിവുള്ളത് സംഹിത, മന്ത്രഭാഗം, അതുപോലെ തന്നെ സ്തുതികൾ. ഇത് ചേർന്നത് സംഹിത. യജ്ഞാനുഷ്ഠാന വിധി വിസ്തരിച്ച് ബ്രാഹ്മണങ്ങളുണ്ട്, അവിടെയും മന്ത്രങ്ങളും കുറച്ചൊക്കെ കാണാം. തുടർന്ന് ആരണ്യകം എന്ന ഒരു ഭാഗം ഉപാസന പ്രധാനമാകുന്നു. പിന്നെയാണ് പ്രസിദ്ധമായ ഉപനിഷത്ത് വരുന്നത്. ഒരു വേദങ്ങൾ, ഒരു വേദത്തിൽ എന്തൊക്കെ ഭാഗങ്ങളുണ്ട് എന്ന് ചോദിച്ചാൽ, സംഹിത, ബ്രാഹ്മണം, ആരണ്യകം, ഉപനിഷത്ത്. ഇതൊക്കെ കേൾക്കുമ്പോൾ എന്താ തോന്നണത്? എന്താ തോന്നേണ്ടത്? എന്താ തോന്നണത്? ഓ, ഇതൊക്കെ അറിഞ്ഞിട്ട് ഇപ്പം ഞങ്ങൾക്ക് എന്താ കാര്യം? അങ്ങനെ ദൈവം തോന്നരുത്. എന്നാ സ്വാമി പറയാ, എന്താ തോന്നേണ്ടത്? എന്താ നമ്മുടെ ആചാര്യന്മാരുടെ ഒരു സംഭാവനയുടെ മഹത്വം എന്ന് തോന്നണം. കേട്ടില്ലേ? എന്താ കാരണം? ഇന്ന് ശാസ്ത്രം, സയൻസ് പടിപടിയായി വികസിച്ചു വന്നില്ലേ? ഇതിൻ്റെ ചരിത്രങ്ങളൊക്കെ സംഗ്രഹിച്ചാൽ എങ്ങനെ ഇരിക്കും? ഇപ്പോഴും പല വീടുകളിലും അവർ വാങ്ങി വെച്ചിട്ടുണ്ട് എൻസൈക്ലോപ്പീഡിയ, എല്ലാ വിഷയത്തിലും എത്ര ഗ്രന്ഥങ്ങളാ. ശരിയല്ലേ? കണ്ടുകഴിഞ്ഞാൽ വിസ്മയിച്ചു പോവില്ലേ? ഇതുപോലെ ശാസ്ത്രഗ്രന്ഥങ്ങളാണ് വേദങ്ങൾ. അതിൽ നിന്ന് ഉരുത്തിരിഞ്ഞു വന്നിട്ടുള്ള പല കാര്യങ്ങളും ഇന്നും അതിൻ്റെ ആഴത്തിൽ ചർച്ച ചെയ്യപ്പെട്ടിട്ടില്ല. ആയുർവേദമായാലും ധനുർവേദമായാലും ഗാന്ധർവ വേദമായാലും സ്ഥാപത്യ വേദമായാലും ഒന്നും വിസ്തരിച്ച് ചർച്ച ചെയ്യപ്പെട്ടിട്ടേ ഇല്ല. പഠനം നടക്കുന്നുണ്ട്. ഇതൊക്കെ ആഴത്തിൽ അറിയാൻ കഴിഞ്ഞാൽ അതൊരു വലിയ സമ്പത്ത് തന്നെയായിരിക്കും. കൈമോശം വരാതെ കാത്തു സൂക്ഷിക്കാനെങ്കിലും നമ്മൾ തയ്യാറാവണ്ടേന്ന് ചോദിക്കുക.
അതുകൊണ്ട് ഇതൊക്കെ അറിഞ്ഞിട്ട് എന്താ കാര്യം എന്ന് അവഗണിക്കണ്ട, ആവും പോലെ അറിയാൻ ഉത്സാഹിച്ചോളാമെന്നും വരും തലമുറയെ ഈ വിഷയത്തിൽ ഉത്സാഹിപ്പിച്ചോളാമെന്നും പ്രേരിപ്പിച്ചോളാമെന്നും പ്രതിജ്ഞ എടുക്കുന്നത് നന്ന്. ഇല്ലെങ്കിൽ വിവേകാനന്ദ സ്വാമികളൊക്കെ അപ് ഇന്ത്യ കോൺക്വർ ദി വേൾഡ് എന്നൊക്കെ പറഞ്ഞത് വിഫലമായി പോവും. ഓക്കെ, സോ ലെറ്റ് അസ് ഡു. വേദവ്യാസര് മാനവരാശിയുടെ അനുഗ്രഹത്തിനായിക്കൊണ്ട് കാലാകാലങ്ങളിലേക്ക് വേണ്ടി വേദങ്ങളെ സംഗ്രഹിക്കുക മാത്രമല്ല ചെയ്തത്, സംരക്ഷണത്തിന് യോഗ്യരെ ചുമതലപ്പെടുത്തി. ഋഗ്വേദം സംരക്ഷിക്കാൻ, പരമ്പരയായി കാത്തു സൂക്ഷിക്കാൻ പൈലൻ എന്ന ശിഷ്യനെയും, യജുർവേദം സംരക്ഷിക്കാനും പരമ്പരാഗതമായ പരമ്പരയായി കാത്തു സൂക്ഷിക്കാനും വൈശമ്പായനെയും, അതുപോലെ സാമവേദത്തിൻ്റെ സംരക്ഷകനായി ജൈമിനിയെയും, അഥർവവേദത്തിൻ്റെ സംരക്ഷണയും പരമ്പരാഗതമായ സംവാദവും സുമന്തുവിനെയും ഏൽപ്പിച്ചു. ആ ശിഷ്യ പരമ്പരയാണ് ഈ വേദം സംരക്ഷിച്ചു വരേണ്ടിയിരുന്നത്.